ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ആരും എത്തിയില്ലല്ലോ മാതാജി. ഇല്ല, ആരും വന്നില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. അപ്പോ ഇന്ന് നമ്മള് മന്ത്രം 9 മുതൽ 14 വരെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കേണ്ടത്. 9, 10, 11 ഒക്കെ വിദ്യ അവിദ്യ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. എന്തൊക്കെ അറിവുണ്ട്, എന്തൊക്കെ അറിവില്ലായ്മ, അതിനെ കുറിച്ചൊക്കെയാണ് പറയണത്. മുക്തി പ്രാപ്തമാക്കാൻ വിദ്യയും അവിദ്യയും രണ്ടും ശരിയായിട്ട് അറിയണം എന്നാണ് പാഠം 5. മന്ത്രങ്ങള് 9 മുതൽ 14 വരെയാണ് ഇന്നത്തെ ക്ലാസ്. ഈശോപനിഷത്തിന്റെ അവലോകനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1ാമത്തെ വിഭാഗത്തിൽ നമ്മള് മന്ത്രങ്ങൾ 1 മുതൽ 3 വരെ പഠിച്ചു. അതിന്റെ ഉടമസ്ഥാവകാശവും ദൈവത്തിന്റെ നിയമങ്ങളുമാണ് പഠിച്ചത്. വിഭാഗം 2 നമ്മള് മന്ത്രം 4 മുതൽ 8 വരെ നോക്കി. മഹാഭാഗവതരുടെ വീക്ഷണം, ഭാഗവതര് എന്ന് വെച്ചാൽ ഭക്തര് അല്ലെ, ഉത്തമാധികാരികള് എന്നൊക്കെ, അവരുടെ വീക്ഷണത്തെ കുറിച്ചിട്ട് 2ാമത്തെ വിഭാഗം. ഈശോപനിഷത്തിന്റെ അവലോകനത്തില് 3ാമത്തെ വിഭാഗത്തില് മന്ത്രങ്ങൾ 9 മുതൽ 14 വരെയാണ് വരുന്നത്. ഭഗവാൻ സമ്പൂർണവും ആപേക്ഷികവുമായിട്ടുള്ളത് എന്നാണ് പറയണത്. വിദ്യയും അവിദ്യയെ കുറിച്ചാണ് പറയണത്. അപ്പൊ 9 തൊട്ട് 11 വരെ അറിവിന്റെ കാര്യത്തിലാണ് ഭഗവാൻ എങ്ങനെയാണ്. പിന്നെ 12 മുതൽ 14 വരെയുള്ള മന്ത്രങ്ങൾ ആരാധനയുടെ കാര്യമാണ് പറയണത്. വിഭാഗം 4 മന്ത്രങ്ങൾ 15 മുതൽ 18 വരെയുള്ളത്. അത് നമ്മുടെ അടുത്ത ക്ലാസ് ആയിരിക്കും. അപ്പൊ മന്ത്രങ്ങൾ 9 മുതൽ 14 വരെയാണ് ഇന്ന്. പരമവും ആപേക്ഷികവും ആയിട്ടുള്ളത് 9 മുതൽ 11 വരെയുള്ള മന്ത്രം അതാണ് പറയണത്. അറിവിന്റെ കാര്യത്തിൽ പരമമായതും ആപേക്ഷികമായതും എന്താണ് എന്നാണ് മന്ത്രം 9. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയൈവ തേ തമോ യൗ വിദ്യായാം രതാ. അജ്ഞാന കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുന്നവർ തമോനിബിഡമായ ലോകങ്ങളിൽ പ്രവേശിക്കുന്നു. മിഥ്യാജ്ഞാനത്തിൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. അപ്പോ അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം കൊണ്ട് അല്ലെ, ശാസ്ത്രജ്ഞാനം ഒന്നും ഇല്ലാതെ, ഭഗവാനെ കുറിച്ച് അറിയാതെ, ആത്മജ്ഞാനമില്ലാതെ ഒക്കെ ജീവിക്കുന്നവര് അന്ധകാരം നിബിഡമായ ലോകങ്ങളിലേക്കാണ് പോവുക.
എന്നാണ്. എന്നാലോ മിഥ്യാജ്ഞാനത്താൽ വ്യാപൃതരായവർ കൂടുതൽ മോശമായ അവസ്ഥയെ പ്രാപിക്കുന്നു. ശരിയായ ജ്ഞാനം കിട്ടാത്തവര്, ശരിയായിട്ടുള്ള ഇന്നിപ്പോ അങ്ങനെയാണ് അല്ലെ, ശരിക്കുള്ള വിദ്യ പറഞ്ഞു കൊടുക്കുന്നവരൊക്കെ കുറവാണ്. അങ്ങനെയുള്ള ആ മിഥ്യാജ്ഞാനം സമ്പാദിക്കുന്ന അങ്ങനെ അതിൽ വ്യാപൃതരായവര് ഈ അന്ധകാര നിബിഡമായ ലോകങ്ങളിലേക്കാളും മോശമായ അവസ്ഥയിലേക്കാണ് പോവുക എന്ന്. ബഹുജന വിദ്യാഭ്യാസ മേഖലയിൽ ആധുനിക നാഗരികത ഗണ്യമായി പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഫലമായി ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ആത്മീയത ഒഴിവാക്കി ഭൗതിക പുരോഗതിക്ക് ഊന്നൽ നൽകുന്നതിനാൽ ആളുകൾ മുമ്പത്തേക്കാളും അസന്തുഷ്ടരാണ്. ഇന്നിപ്പോ സ്പിരിച്വൽ നോളജ് എവിടെയും പഠിപ്പിക്കുന്നില്ല അല്ലെ. മെറ്റീരിയൽ നോളജ് അത് നമുക്ക് സമാധാനം നൽകുന്ന ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് ആളുകള് വലിയ ക്വാളിഫൈഡ് ആൾക്കാര് അല്ലെ, ട്രിപ്പിൾ PhD ഒക്കെ ഉണ്ടാവും അല്ല, പക്ഷെ എപ്പോഴും അസന്തുഷ്ടിയാണ്. എന്താണ് ശരിയായിട്ട് ഗ്രഹിക്കേണ്ടത് അത് ഇതുവരെ ഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈശ്വര നിഷേധികളായ ഒരു ജനതയുടെ പഠന പുരോഗതി ഒരു മൂർഖൻ പാമ്പിന്റെ ഭണത്തിലെ വിലയേറിയ രത്നം പോലെ അപകടകരമാണ്. വിലപിടിപ്പുള്ള രത്നം കൊണ്ട് അലങ്കരിച്ച ഒരു മൂർഖൻ അലങ്കരിക്കാത്തതിനേക്കാൾ അപകടകാരിയാണ്. ഒന്നും പഠിക്കാതിരുന്നാല് വലിയ കുഴപ്പമില്ല. എന്നാലോ തെറ്റായ വിദ്യയാണ് കൈവശാക്കിയെന്നുണ്ടെങ്കിലോ വലിയ അപകടമാണ് അത് അല്ലെ. അതിനിവിടെ ഒരു ഉദാഹരണമാണ് പറഞ്ഞിരിക്കുന്നത്. മൂർഖൻ പാമ്പ് സ്വതവേ വിഷമുള്ളതാ അല്ലെ, പിന്നെ അതിനൊരു രത്നം കൂടി അലങ്കാരമായിട്ടുണ്ടെങ്കിലോ കൂടുതൽ അപകടകാരിയാണ് അല്ലെ. എന്താ ആളുകള് ആ രത്നം എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അല്ലെ. വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ദൈവരഹിതമായ നാഗരികത ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു നാഗരികതയേക്കാൾ അപകടകരമാണ്. ശ്രീല പ്രഭുപാദ് അതാ പറയണത്. ഇപ്പൊ എല്ലാവരും പറയുമല്ലേ ഡെവലപ്ഡ് കൺട്രി എന്നൊക്കെയാ പറയാ. അവിടുത്തെ ആ പുരോഗതി എന്ന് പറയണത് ദൈവരഹിതമായ നാഗരികതയാണ്. അത് ഭഗവാനെ മനസ്സിലാക്കുന്നതേ ഇല്ല അല്ലെ. ഭഗവാനെ സ്മരിക്കാനേ സാധിക്കില്ല അങ്ങനെയുള്ളവർക്ക്. ഭഗവാൻ ഇല്ല എന്നാണ് അവര്. അപ്പൊ അങ്ങനെയുള്ളവര് കുറഞ്ഞ വിദ്യാഭ്യാസം കിട്ടിയ ആളുകളെക്കാളിലും അപകടകരമാണ് അവരുടെ അവസ്ഥ എന്നാണ്. ഹരേ കൃഷ്ണ. ഇപ്പൊ വിദ്യയും അവിദ്യയും താരതമ്യം പഠനം നടത്തുന്ന മന്ത്രാണ് 9ാമത്തെ മന്ത്രം. അറിവ്, വിദ്യ എന്ന് പറഞ്ഞാൽ അറിവ്, അത് തെറ്റായോ വഴി പിഴപ്പിക്കപ്പെട്ടോ ശീലിച്ചാല് കൂടുതൽ അപകടകാരിയാണ്. അതിലും നല്ലത് വിദ്യ ഒട്ടും ഇല്ലാതിരിക്കുന്നതാണ് അല്ലെ. വിദ്യയുടെ കാര്യം എടുത്താല് ആദ്യത്തെ മന്ത്രത്തിലെ ഭഗവാനാണ് സകല വസ്തുക്കളുടെയും ഉടമാവകാശി എന്നും ഇതിന്റെ വിസ്മരണത്തെയാണ് അജ്ഞത എന്ന് വിളിക്കുന്നതെന്നും വ്യക്തമായി വിവരിച്ചു അല്ലെ. ഈശാവാസ്യം ഇതം സർവം. ഈശ്വര അവബോധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഇന്ദ്രിയ സംതൃപ്തി എന്ന ലക്ഷ്യത്തിനെയാണ് ഈ മറ്റുള്ളവരെ ഭൗതികത അടിസ്ഥാനമാക്കുന്നത്. അപ്പൊ ഈശ്വര വിശ്വാസം ഇല്ലാത്തവര് കൈവരിക്കുന്ന പഠന പുരോഗതിയെയാണ് ഈ മൂർഖൻ പാമ്പിന്റെ ഭണത്തിലുള്ള രത്നത്തെ പോലെ അപകടകാരിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഹരിഭക്തി സുതോദയത്തിൽ പറയുന്നുണ്ട്, ഈശ്വര നിഷേധികളായ ജനങ്ങളുടെ വിദ്യാഭ്യാസപരമായ വളർച്ചയെ എന്തിനോടാ ഉപമിച്ചേക്കണേ അറിയോ? ജഡശരീരത്തിന്റെ അലങ്കാരത്തോട് ഉപമിച്ചിരിക്കുകയാണ് എന്ന്. ജഡശരീരത്തിന് പിന്നെ എന്താ അലങ്കാരം ചെയ്തിട്ട് എന്താ കാര്യം അല്ലെ. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് മുകളിൽ മനസ്സ്, മനസ്സിന് മുകളിൽ ബുദ്ധി, ബുദ്ധിക്ക് മുകളിൽ ആത്മാവ് സ്ഥിതമാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മജ്ഞാനം നേടാനുള്ളതായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനെ അവിദ്യ എന്ന് അല്ലെങ്കിൽ അജ്ഞതയായിട്ട് കണക്കാക്കാം. അപ്പൊ അജ്ഞാനമയമായിട്ടുള്ള സംസ്കാരത്താലെ ഒരാള് അജ്ഞതയുടെ അന്ധകാരപൂർണമായ മേഖലയിലേക്കാണ് പതിക്കുക എന്നാണ്. അപ്പോ തെറ്റായിട്ട് ഈ പ്രാപഞ്ചിക വിദ്യാദാതാക്കളുണ്ട്. തെറ്റായിട്ടാണ് അവര് വേദങ്ങളെയൊക്കെ പഠിപ്പിക്കുക. വേദവാദരഥർ എന്നാണ് അവര്. മായയാപഹൃതജ്ഞാന എന്നൊക്കെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. വേദലക്ഷ്യം പരമപുരുഷനെ അറിയാം എന്നുള്ളതാണ്. അതല്ലാതെ ഭൗതികതയില് സുഖം കൈവരിക്കാനല്ല, ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള സ്വർഗീയമായ ആനന്ദപ്രാപ്തി പോലുള്ള കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്നാണ് വേദവാദരഥര്
പറയുന്നത്. അവരെന്താ പറയണത്? ഈ നമ്മുടെ ഇവിടെ ഭൗതികതയിലുള്ള ആ വിഷയസുഖങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ആനന്ദപ്രാപ്തിയുടെ കാര്യങ്ങളാണ് വൈദിക വിജ്ഞാനത്തിന്റെ ലക്ഷ്യം എന്നാണ്. അങ്ങനെ പറയുന്ന കൂട്ടരെയാണ് വേദവാദരഥർ എന്ന് പറയാം. വൈദിക തത്വങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് അത്തരക്കാര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യണത്. ഈ വേദവാദരഥന്മാരുണ്ടല്ലോ, അവര് വേദങ്ങൾക്ക് സ്വന്തമായിട്ട് വ്യാഖ്യാനം നൽകുകയാണ്, വളച്ചൊടിക്കുകയാണ്. ആചാര്യന്മാരെ അനുസരിക്കാത്തതിനാല് അവര് വേദങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് അജ്ഞരാണ് എന്നാണ്. വൈദിക ജ്ഞാനത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനാൽ അവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ ലോകങ്ങളിലേക്ക് പോകും എന്നാണ്. അജ്ഞാനിയായിട്ട് തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. ജ്ഞാനി എന്നുള്ള നാട്യം, അത് ഒരു ജ്ഞാനി എന്ന് നടിക്കുക, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, ശരിയായ ജ്ഞാനം നൽകില്ല, അല്ലേ? അങ്ങനെയുള്ളവരാണ് കൂടുതലും അപകടകാരികളാവുക. അപ്പൊ ജീവന്റെ ഉദ്ദേശം അറിയാത്തവര്, ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്, അല്ലെ? അതറിഞ്ഞുകൂടാ അജ്ഞാനികൾക്ക്. അപ്പോ ആ വിദ്യയാണ് അതിന് കാരണം. ഭഗവത് സേവനം ലക്ഷ്യമാണ് എന്നൊന്നും അവർക്ക് അറിയില്ല. അവരെന്താ വിചാരിക്കണത്? ഭൗതിക സുഖമാണ് വലുത് എന്നാണ് കരുതുക. അവർക്കോ ഈ ഭവസാഗരത്തിൽ നിന്നൊട്ട് മോചനവും കിട്ടാൻ പോണില്ല, അല്ലേ? മധ്വാചാര്യര് പറയണത് എന്താണെന്നറിയോ? നമ്മൾ ജ്ഞാനം നേടണം, എന്നിട്ട് മറ്റുള്ളവരെ തിരുത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലെ? തെറ്റിലേക്ക് പോകുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അപ്പൊ ജടായു സീതാദേവിയെ രാവണൻ കൊണ്ടുപോകുന്ന വേളയില് രക്ഷിക്കാൻ ശ്രമിച്ചു, അല്ലെ? രാവണനോട് എതിർത്ത് സ്വയം അപകടത്തിലേക്ക് പോയത് നമുക്കറിയാം. അപ്പൊ സീതയെ കൊണ്ടുപോകുന്നതിൽ നിന്ന് തടയാൻ, അല്ലെ, പല്ലും നഖവും ഉപയോഗിച്ച് അതിന് ശ്രമിച്ചു. നേരെ മറിച്ച് ഭീഷ്മരും ദ്രോണരും ഒക്കെ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത്, അല്ലെ, അനീതി നടന്ന വേളയിൽ മിണ്ടാതിരുന്നു, അല്ലെ? വിതുരരോ, അദ്ദേഹം സാത്വികനാണ്, അദ്ദേഹം അവിടെ നിന്ന് പോയി. ഇപ്പൊ ന്യായമായി പ്രതികരിക്കാതിരുന്നാലും അന്ധകാരത്തിലേക്ക് തന്നെ പോകും എന്നാണ്. നമുക്കറിയാം ഗാന്ധാരി വിലാപം, ഭാരതയുദ്ധം കഴിഞ്ഞു, എല്ലാ മക്കളും മരിച്ചു. അപ്പോൾ പറയാണ്, ശ്രീകൃഷ്ണനോട് പറയാണ്, കൃഷ്ണ, നീയാണ് ഇതിനെല്ലാം കാരണം എന്ന്. അപ്പൊ കൃഷ്ണൻ പറയുന്നുണ്ട്, അമ്മ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്ന്. മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല, അല്ലെ? അവരുടെ അധാർമികതയൊക്കെ കണ്ടില്ല, അന്ധത സ്വയം വരിച്ചു. അങ്ങനെ മക്കള് അധാർമികരായിട്ട് വളർന്നു. നമ്മളും മറ്റുള്ളവരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത് ആണ് ഇവിടെ പറയുന്നത്. വിദ്യ ഭൗതിക ജ്ഞാനാണ് അവിദ്യ, അല്ലെ? തെറ്റായ ആധ്യാത്മിക ജ്ഞാനവും അവിദ്യ തന്നെയാണ്. വിദ്യ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക വിദ്യയാണ്, അല്ലെ? പിന്നെ വേദവാദരഥർ എന്ന് പറഞ്ഞാൽ വേദങ്ങളെ തെറ്റായിട്ട്, അല്ലെ, ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടി ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ടുള്ള അതാണ് ലക്ഷ്യമിടുന്നത് വേദങ്ങള് എന്ന് പറയുന്നവരാണ് വേദവാദരഥർ. അവിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ആധ്യാത്മിക വിദ്യ. ഭൗതിക വിദ്യാഭ്യാസം നേടുന്നതാണ് ശ്രേഷ്ഠം എന്ന് കരുതുന്നവര് കൂടുതൽ അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് അവര് എന്തും ചെയ്യും, അല്ലെ? ഇന്നുള്ളവര്, അവർക്ക് ശരിയായ വിദ്യ ഇല്ലാത്തത് കൊണ്ട് ഇന്നത്തെ കാലത്ത് ക്രൈംസ് ഒക്കെ 4 ഇരട്ടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഒരാഞ്ഞ് ടീനേജേഴ്സിന്റെ ഒക്കെ ഇടയില് സൂയിസൈഡൊക്കെ, അല്ലെ, ആത്മഹത്യാ പ്രവണതയൊക്കെ കൂടി വരുന്നുണ്ട്. അതേപോലെ ഡിവോഴ്സ്, എബോർഷൻ, അല്ലെ, വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോ അധാർമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ധാരാളമായിട്ട് വന്നിരിക്കുകയാണ്. ആധ്യാത്മിക ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് അത്. എല്ലാവർക്കും ഡിപ്രഷനാ, അല്ലെ? കൂടുതൽ മോശമായ അവസ്ഥയിലേക്കാണ് ഇന്നുള്ള ജനങ്ങള് പോകുന്നത്. ഭഗവാൻ ഒരിക്കല് ഗോമാതാവിനോട് ചോദിക്കാണ്, ജനങ്ങള് നിന്നോട് എത്രയോ ദ്രോഹം ചെയ്യുന്നുണ്ട്, എന്നാ നീയോ തിരികെ അവർക്ക് പാലാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഗോമാത ചോദിച്ചു, കണ്ണ, ചിത്തചോര, വെണ്ണക്കണ്ണ, നീ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്താല് നിന്റെ അമ്മ അതൊക്കെ പൊറുക്കില്ലേ, ശിക്ഷിക്കില്ലാലോ?
അതേപോലെ ഞാനും മാതാവായ ഞാനും മക്കളുടെ തെറ്റൊക്കെ ഞാനും പൊറുക്കുകയാണ് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. അപ്പോ മന്ത്രം 10 ഇനി. അന്യദേവാഹുർവിദ്യയാന്യ ആഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിചക്ഷിരേ. ഇതി ശുശ്രുമധീരാണാം എന്നാണ്. അജ്ഞാന സംസ്കാരത്തിൽ നിന്നും ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അല്ലേ? ജ്ഞാന സംസ്കാരമുള്ളവർക്ക് ഒരു ഫലം കിട്ടും, എന്നാൽ അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുക എന്ന് വിവേകികൾക്ക് അറിയാം. നമ്മള് ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തില് പറഞ്ഞു ജ്ഞാനം എങ്ങനെയാ വളർത്തിയെടുക്കുക എന്ന്. അതിനുള്ള ക്വാളിറ്റീസ് കുറെ പറഞ്ഞു അല്ലെ. ഗുണവാനായി തീരണം, മറ്റുള്ളവരെ ആദരിക്കണം, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് അല്ലെ മതാനുയായി ആയിട്ട് അഭിമാനിക്കരുത്, സ്വന്തം പ്രവൃത്തികളാലും ചിന്തകളാലും ഒരാൾക്ക് ഉത്കണ്ഠയുളവാക്കുന്നതിന് അല്ലെ നല്ലൊരു ഭക്തന്റെ ക്വാളിറ്റീസ് എല്ലാം നമ്മൾ പഠിച്ചതാണ്. മറ്റുള്ളവര് നമ്മളെ വിഷമിപ്പിച്ചാൽ പോലും പ്രതികരിക്കില്ല, അങ്ങനെയൊക്കെ അല്ലെ. കാപട്യം ഒഴിവാക്കുക, അഹിംസ, സത്യം, സ്ഥൈര്യം എന്നൊക്കെ, അഭയം, സത്വ, സംശുദ്ധി, ജ്ഞാനയോഗ വ്യവസ്ഥിതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇപ്പൊ 18 വസ്തുതകളും വിജ്ഞാന വികാസത്തിന് അനുക്രമമായി പ്രയോജനപ്പെടുന്നതാ. ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമെ മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു. അത് ഭഗവാൻ ഗീതയിലും പറഞ്ഞു അല്ലെ. ഇതെല്ലാം ജ്ഞാനത്തിന്റെയാണ്. ഇതിൽ പെടാത്തതൊക്കെ അജ്ഞാനമാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിരവധി സൂര്യന്മാരും എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹസമുച്ചയങ്ങളും ഉണ്ടെന്നാണ്. പരമപ്രഭുവിന്റെ സൂക്ഷ്മ അംശങ്ങളായിട്ടുള്ള നമ്മള് ചെറിയ ജീവികളാണെന്നുണ്ടെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കുക, മരിക്കുക, വാർദ്ധക്യ രോഗാദികളാല് പീഡിതരാവുക ഒക്കെ ചെയ്യണത്. അപ്പോ മനുഷ്യായുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലാണെന്ന് കണക്കാക്കാം അല്ലെ. അപ്പോ അജ്ഞതാ സംസ്കാരത്താലെ മൂഢരായവര് ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യണത്. ഭഗവാനെ അറിയാൻ ആരും ശ്രമിക്കണില്ല അല്ലെ. അങ്ങനെ നോക്കുമ്പോഴോ ഈ ജന്മം പാഴാവുകയാണ് ചെയ്യണത്. ജ്ഞാനം പരിപോഷിപ്പിക്കാൻ ആരും ശ്രദ്ധ വെക്കുന്നില്ല. അതാണ് മായാശക്തിയിലെ ആകാതെ ഉള്ള ഒരു വ്യക്തിയെയാണ് ധീരൻ എന്ന് പറയാ. ഇതി ശുശ്രുമധീരാണാം എന്നതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കില്ല, വിലപിക്കില്ല. ധീരൻ അങ്ങനെയാണ് അല്ലെ. ഭഗവാനിലെ പൂർണ്ണ വിശ്വാസാണ്. അപ്പൊ വിധിവിധാനത്തോടെ നമ്മള് തപോനിഷ്ഠയോടെ ജീവിതചര്യകള് ഒക്കെ ചിട്ടപ്പെടുത്തി ജീവിക്കുക, അങ്ങനെ വിദ്യ സമ്പാദിക്കുക. ആത്മീയ ആചാര്യനിൽ നിന്നാണ് അല്ലെ നമുക്ക് ആ വിദ്യ ലഭിക്കുന്നത്. ഇപ്പൊ ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്തയ്ക്ക് ബന്ധന കാരണം തന്നെയാണ്. ഈ ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനങ്ങൾ ഉള്ളത് അല്ലെ. ഭൗതിക ലോകം ഒരു ജഡവസ്തുവാണ്. നമ്മൾ അങ്ങോട്ട് നമ്മുടെ സ്വധാമമായിട്ടുള്ള അവിടേക്ക് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോ അതിനു വേണ്ടി നമ്മൾ നിയാമക തത്വങ്ങളൊക്കെ അനുവർത്തിക്കുക. അങ്ങനെ ധീരന്മാര്, അങ്ങനെ ചെയ്യുന്നവര് ധീരന്മാര്, അവര് ജ്ഞാനം സാക്ഷാത്കരിക്കും എന്നാണ്. യഥാർത്ഥ വിദ്യ നേടുന്നതിനായി ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കണം അല്ലെ. നമ്മൾ ഒരു ഭക്തനെ, ഒരു ആത്മീയ ആചാര്യനെ നമ്മൾ ശരണാഗതി ചെയ്യണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ വിദ്യ നേടാൻ സാധിക്കുക. വിദ്യ അറിവിന്റെ സംസ്കാരമാണ്. ഒരാൾ ഒരു തികഞ്ഞ മാന്യനായി തീരുകയും മറ്റുള്ളവർക്ക് ഉചിതമായ ബഹുമാനം നൽകാൻ പഠിക്കുകയും വേണം. അമാനിത്വം, ആത്മാഭിവിത്വം എന്നൊക്കെ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട് അല്ലെ. അമാനിത്വം എന്ന് പറഞ്ഞാൽ വിനയം, ആത്മാഭിവിത്വം എന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലായ്മ. വിദ്യ അറിവിന്റെ സംസ്കാരം. ആധുനിക സമൂഹത്തിൽ ഓരോ ആൺകുട്ടികളും സ്വയം പര്യാപ്തനാണെന്ന് കരുതുകയും പ്രായമായ പുരുഷന്മാരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സർവകലാശാലകളിൽ തെറ്റായ തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനാൽ ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ അവരുടെ മുതിർന്നവർക്ക് തലവേദന സൃഷ്ടിക്കുന്നു.
അല്ലെ? ഇന്നത്തെ യുവതലമുറ അല്ലെ, ആരെയും ബഹുമാനം ഇല്ല അല്ലെ? അപ്പോ തെറ്റായ തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാ ഭൗതികവും ആധ്യാത്മികവുമായ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ? 10ാം മന്ത്രത്തില് അവിദ്യ അവിദ്യ വേർതിരിച്ചറിയണം എന്ന് പറഞ്ഞു. അവിദ്യയെയും വിദ്യാരൂപത്തില് മനസ്സിലാക്കുക തന്നെ വേണം. ഉദാഹരണത്തിന് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുണ്ട്, അവ പോലും നമുക്ക് ആത്മീയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കണം അല്ലെ? അത് മോശം കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. വിദ്യാം ച യസ്തദ് വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. മന്ത്രം 11. ആവർത്തിച്ചുള്ള ജനന മരണങ്ങളുടെ സ്വാധീനത്തെ മറികടന്ന് അമർത്യതയുടെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ അജ്ഞാനത്തിന്റെയും അതീന്ദ്രിയമായ അറിവിന്റെയും പ്രക്രിയ പഠിക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ കഴിയൂ. അപ്പോ ഈ ജനിമൃതികളിൽ നിന്ന് ഒക്കെ മോചനം കിട്ടാൻ എന്താ വേണ്ടത്? അജ്ഞാനത്തിന്റെയും അതീന്ദ്രിയമായ അറിവിന്റെയും പ്രക്രിയ പഠിക്കാൻ സാധിക്കണം. അജ്ഞാനം എന്താണ്, അവിദ്യ എന്താണ്, അവിദ്യയെക്കുറിച്ചും ശരിക്കും പഠിക്കണം, എന്നാ വിദ്യയെക്കുറിച്ചും ശരിക്കും അറിയണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ജനിമൃതികളിൽ നിന്ന് മോചനം ഉണ്ടാവുള്ളൂ എന്നാണ് ഇവിടെ പറയണത്. വിദ്യാം ച യസ്തദ് വേദോ ഭയം സഹ. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ വിജയിക്കാൻ ഏകപക്ഷീയമായ ശ്രമങ്ങൾ നടത്തരുതെന്ന് ഈശോപനിഷത്ത് നമ്മോട് നിർദ്ദേശിക്കുന്നു. ശരീരം പരിപാലിക്കുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിർത്തണമെന്ന് ഇതിനർത്ഥമില്ല. പ്രവർത്തനങ്ങൾ നിർത്തുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ നമ്മുടെ ഏകപക്ഷീയമായിട്ടുള്ള ശ്രമമല്ല വേണ്ടത് അല്ലെ? ഗുരു നിർണയിച്ച പ്രകാരം നമ്മള് ആത്മവിദ്യ അത് പരിശീലിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങൾ നിർത്തി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മായ അതെന്താണ്? കൃഷ്ണൻ എന്താണ്? ഇത് രണ്ടും നമ്മൾ അറിയണം. അതാണ് വിദ്യയും അവിദ്യയും അറിയാം. എന്നാല് അപ്പോഴാണ് പൂർണ്ണ ജ്ഞാനം ഉണ്ടാവുക. മായ അവിദ്യയാണ് അല്ലെ? കൃഷ്ണനോ വിദ്യയാണ്. ഹിരണ്യം എന്ന് പറഞ്ഞാല് സ്വർണം എന്നാണ് അർത്ഥം. കശിപു എന്ന് പറഞ്ഞാലോ മൃദുശയ്യ എന്നാണ്, തലയിണ എന്നൊക്കെ പറയാം. അപ്പൊ ഹിരണ്യകശിപു എന്ന് പറഞ്ഞാല് ധനം, സ്ത്രീ, അങ്ങനെയുള്ള വസ്തുക്കളിലൊക്കെ ആഗ്രഹമുള്ള ആള് എന്നാണ്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്ന് പറയണത് അത് ജ്ഞാനത്തിന്റെ തന്നെ ഒരു ഭിന്നമായ ശാഖയാണ്. വേദാന്ത സൂത്രത്തിലും ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും ഒക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ആ ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കണം എന്നാണ്. ഇങ്ങനെയുള്ള ഈ സന്ദേശങ്ങളെ പ്രചരിപ്പിക്കാൻ വേണ്ടി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്ന് വിശ്വസ്ത സേവകരെ അയക്കും. ചിലപ്പോൾ സ്വയം ഈ കൃത്യനിർവഹണത്തിന് എത്തുകയും ചെയ്യും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളാണ്, അവിടുത്തെ അംശമാണ്, ഭാഗമാണ്. അതിനാല് ഈ ഭൗതികതയാല് നമ്മൾ ക്ലേശിക്കുന്നതില് നമ്മേക്കാ ഖേദിക്കുകയാണ് ഭഗവാൻ അല്ലേ? അപ്പോ ഈ അവസരം, ഈ മനുഷ്യ ജന്മം അത് കിട്ടിയിട്ട് പ്രയോജനപ്പെടുത്താതിരിക്കുക, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കാൻ പറ്റും എന്നാണ്. ആധ്യാത്മിക ജ്ഞാന സംസ്കാരത്തിന് ശരീരത്തിന്റെയും മനസ്സിന്റെയും സഹായം ആവശ്യമാണ്. അതുകൊണ്ട് ലക്ഷ്യത്തിൽ എത്തണം എന്നുണ്ടെങ്കിൽ ശരീരവും മനസ്സും പരിരക്ഷിക്കുക തന്നെ വേണം നമ്മള്. രോഗഗ്രസ്തായി എന്ന് വെച്ചാല് ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി മനുഷ്യബുദ്ധിയെ ദുരുപയോഗപ്പെടുത്താൻ അങ്ങനെ ചെയ്യുമ്പോഴാണ് രോഗഗ്രസ്താവണത്. ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാലെ രോഗഗ്രസ്തരായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷ തത്വങ്ങളിലൂടെ ക്രമവൽക്കരിക്കണം എന്നാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട്. അപ്പൊ അർത്ഥവും കാമവുമാണ് ചിലവരുടെയൊക്കെ ജീവിത ലക്ഷ്യം അല്ലെ? ധർമ്മം, മോക്ഷം ഇതൊന്നും ജനങ്ങൾ ഇതിലൊന്നും തൽപരരല്ല. അതാണ് ഇപ്പോഴത്തെ കുഴപ്പം അല്ലെ? ഇപ്പൊ വിദ്യയുടെ പാത ശ്രീമദ് ഭാഗവതത്തില് സമ്പൂർണമായി പറഞ്ഞിട്ടുണ്ട്. നിരപേക്ഷ സത്യത്തിനെ കുറിച്ച് അന്വേഷിക്കുന്നതിന് ജീവിതം ഉപയോഗിക്കുക.
അതിനാണ് ശ്രീമദ് ഭാഗവതം അതാ നിർദ്ദേശിക്കുന്നത് നമ്മളോട്. ധർമ്മം, അർത്ഥം, കാമം എന്നിവ ഭക്തിയുത ഭഗവത് സേവനം നേടാൻ ലക്ഷ്യമാക്കിയുള്ളതല്ലാത്ത പക്ഷം അവ കേവലം വിദ്യയുടെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ് എന്നാണ്. ധനത്തോട് ആസക്തിയുള്ള ആളെയാണ് ഹിരണ്യകശിപു എന്ന് പറയാ. ജഡപദാർത്ഥങ്ങളുമായിട്ട് നമ്മള് പൊരുത്തപ്പെടില്ല, അല്ലെ? ആത്മാവ് പൊരുത്തപ്പെടില്ല. ബുദ്ധിമാൻ ആധ്യാത്മികതയിലേക്ക് വരികയാണ് ചെയ്യുക. അതാണ് നമുക്ക് ശാശ്വത സുഖം തരുന്നത്, അല്ലെ? ഭൗതികമായ അറിവിനെ നമ്മള് ആത്മീയ അറിവാക്കി മാറ്റണം. ഭൗതികത നമുക്ക് അമരത്വം തരില്ല ഒരിക്കലും. കൃഷ്ണാവബോധത്തിന് മാത്രാണ് നമുക്ക് അമരത്വം തരാൻ സാധിക്കുള്ളൂ. ജനിമൃതി ഉണ്ടാവില്ല. ജ്വരബാധയിൽ നിന്ന് മോചിതനാകാൻ ശ്രമിക്കുമ്പോൾ ഒരുവന്റെ ശരീര താപനില മുഴുവനായി കുറയ്ക്കാത്തതുപോലെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടൽ എന്നതാണ് ശരിയായ ആശയം. ആത്മീയവും ഭൗതികവുമായ വിജ്ഞാനത്തിന്റെ സമതുലിതമായ പരിപാടിയിലൂടെ ഇന്ത്യയിലെ മഹാമുനിമാരും സന്യാസിമാരും ഇത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മള് അജ്ഞതയെയും അറിയണം, ജ്ഞാനം എന്താണ് എന്നും അറിയണം, അല്ലെ? വിദ്യയും അറിയണം, അവിദ്യയും ശരിയായി മനസ്സിലാക്കണം. ആധ്യാത്മികവും ഭൗതികവുമായ അറിവിന്റെ സമതുലിതമായ ഒരു പരിപാടി കൈവരിക്കാൻ ശ്രീല പ്രഭുപാദർ നമുക്ക് നൽകിയ ആത്മീയ ജീവിത പ്രക്രിയ എങ്ങനെയാണ് നമ്മെ പ്രാപ്തരാക്കുന്നത്? നമ്മുടെ നൈമിത്തികമായ എല്ലാ കർമ്മങ്ങളും നിർവഹിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആത്മീയതയിലേക്ക് വരാൻ തക്ക പാകത്തിനാണ് നമ്മുടെ ആത്മീയ ആചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദര് നമുക്ക് ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്നത്, അല്ലെ? 4:30 മംഗളാരതി പങ്കെടുക്കുക, അത് കഴിഞ്ഞ് ജപം ചെയ്യുക 2 മണിക്കൂർ, അത് കഴിഞ്ഞ് ശാസ്ത്രജ്ഞാനം നേടുക, അത് കഴിഞ്ഞ് പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക. പിന്നീട് നമ്മുടെ നിത്യം നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തികൾ കർമ്മ മണ്ഡലത്തിലൊക്കെ പ്രവർത്തിക്കുക. വൈകിട്ട് വീണ്ടും ഇതുപോലെ തന്നെ, അല്ലെ, ആവർത്തിക്കുക. സാൻഡ്വിച്ച് പ്രോഗ്രാം എന്നാ പറയാ പ്രഭുപാദ്. അങ്ങനെ വൈകിട്ട് വീണ്ടും ഭഗവത് ആരാധന, ജപം, അല്ലെ, ഡാൻസിങ്, ഫീസ്റ്റിംഗ്, അങ്ങനെയൊക്കെ നമ്മുടെ ആ ദിനചര്യകളൊക്കെ അതുപോലെ നമ്മുടെ ആചാര്യൻ പറയുന്ന പോലെ നമ്മള് ചിട്ടപ്പെടുത്തി കൊണ്ടുപോയാല് നമുക്ക് ശ്രേയസ് ഉണ്ടാവും. ആധ്യാത്മികവും ഭൗതികവുമായ അറിവിന്റെ ഇത് പറഞ്ഞതാ. 9 മുതൽ 14 വരെ എന്താ പരമവും ആപേക്ഷികവുമായിട്ടുള്ള അറിവിന്റെ കാര്യമാണ് പറയണത്, അല്ലെ? ആരാധനയുടെ കാര്യമാണ് ഇനി 12 മുതൽ 14 വരെയുള്ള മന്ത്രം പറയണത്. ആരാധന ശ്ലോകം മന്ത്രം 12 അന്തം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവതേ തമോ യൗ സംഭൂത്യാം രതാ. ദേവന്മാരെ ഉപാസിക്കുന്നവൻ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവൻ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടെ സംഭൂതി, അസംഭൂതി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അസംഭൂതി ഉപാസതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ 4-ാമത്തെ വരിയിൽ സംഭൂത്യാം രഥ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സംഭൂതി എന്ന് പറഞ്ഞാല് സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യം എന്നാണ്. അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ. അസംഭൂതി എന്ന് പറഞ്ഞാല് സ്വതന്ത്ര നിലനിൽപ്പില്ലാത്തവര്. ഇപ്പൊ ഒരു ചെറിയ കുട്ടി, അതിന് സ്വതന്ത്ര നിലനിൽപ്പില്ല, അമ്മയെ ആശ്രയിക്കണം എപ്പോഴും, അല്ലെ? അതുപോലെ അന്യദേവതകള് ഭഗവാനെ ആശ്രയിച്ചിട്ടാണ്. അവരെ അസംഭൂതികൾ എന്ന് പറയാം. അപ്പൊ സംഭൂതി എന്ന് വെച്ചാൽ ഭഗവാനാണ് സമ്പൂർണനായിട്ടുള്ള സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യം. അതാണ് സംഭൂതി എന്ന് പറയണത്. ഭഗവാൻ കൃഷ്ണന്റെ ഉപാസനയും ശരിയായ രീതിയിൽ അല്ലെങ്കിൽ അത് തെറ്റാണ്, അല്ലെ? തെറ്റായ ഉപാസന നല്ലതല്ല, ശരിയല്ല. അന്യദേവതാ ഉപാസനയും
അതുപോലെ അവിദ്യയെ വളർത്തുന്നത് തന്നെയാണ്. അപ്പൊ മധ്വാചാര്യര് അസംഭൂതയും സംഭൂതയും പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? അസംഭൂത എന്ന് പറഞ്ഞാല് ദുഃഖവും അജ്ഞാനവും അകറ്റാൻ ഭഗവാനെ പൂജിക്കുക. അതാണ് അവര് അസംഭൂതര് ചെയ്യുക. സംഭൂതരോ ആനന്ദവും ജ്ഞാനവും ലഭിക്കാൻ ഭഗവാനെ പൂജിക്കും. അസംഭൂതര് ഭഗവാന്റെ സച്ചിദാനന്ദ രൂപം അവർക്ക് സ്വീകാര്യമല്ല. എന്നാലോ സംഭൂതരോ വിനാശകാരി ശക്തികളെ സ്വീകരിക്കില്ല. പിന്നെ പരിണാമം എന്താണ്? അസംഭൂതരെ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തനാവും. ഈ ഭൗതികതയിൽ തന്നെ ബദ്ധരായി കിടക്കേണ്ടി വരും. പക്ഷേ സംഭൂതരോ നല്ല ഗുണങ്ങൾ വികസിക്കും, എന്നാലോ അസ്ഥിരം ആയിരിക്കും. മോശ ഗുണങ്ങളും ഒപ്പം ഉണ്ടാവും. ജാഗ്രത പാലിക്കണം എന്നാണ്. അപ്പൊ ആധ്യാത്മിക സംസ്ഥയിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും പരിപൂർണ ഗുണം ലഭിക്കാറുണ്ടോ? ഇപ്പൊ നമ്മൾ ഇസ്കോണിൽ വന്നു അല്ലേ, നമ്മളൊക്കെ ദീക്ഷ എടുത്തു. ഇപ്പൊ പരിപൂർണ ഫലം ലഭിക്കണമെങ്കിൽ നമ്മളുടെ പ്രയത്നം കൂടെ വേണം അല്ലേ. മോശം ശീലങ്ങളൊക്കെ വിടാൻ തയ്യാറാവാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുരോഗതി ഉണ്ടാവില്ല അല്ലെ, ഗുണം ലഭിക്കില്ല, അധപ്പതിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും ജാഗ്രത പാലിക്കുക, ജാഗരൂകരായിരിക്കണം അല്ലെ. നമ്മുടെ ഭക്തിയില് ഒട്ടും കുറവ് വരാതിരിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ സാധനകളൊക്കെ അനുഷ്ഠിച്ച് മുന്നേറാൻ. 12 മുതൽ 14 വരെ മന്ത്രം ഭഗവാൻ കൃഷ്ണന്റെ ഭൗതിക ഊർജങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിന്റെ ആവശ്യകതയെയാണ് പറയണത്. ഈ മന്ത്രത്തില് അസംഭൂതയെ ആരാധിക്കുമ്പോൾ അന്ധകാരത്തിൽ പോകും. ഇവിടെ സംഭൂതി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തെ പ്രാപിക്കുമ്പോൾ അന്ധകാരത്തിൽ പോകുന്നതാണ്. ഈ മന്ത്രത്തിലെ സംഭൂതി അതാ പറയണേ. ഒമ്പതാമത്തെ മന്ത്രം പോലെ തന്നെയാണ് ഏതാണ്ട് 12ാമത്തെ മന്ത്രവും. ഒരു വരി മാത്രമാണ് വ്യത്യാസമുള്ളൂ അല്ലെ. അന്ധം തമ പ്രവിശന്തി വിദ്യാമുപാസതേ തതോ ഭൂയ യുവതേ തമോ യൗ വിദ്യായാരത. ഇവിടെയോ അന്ധം തമ പ്രവിശന്തി അസംഭൂതി, അവിദ്യ എന്നുള്ളടത്ത് അസംഭൂതി എന്നാ പറഞ്ഞേക്കണത്. തതോ ഭൂയ യുവതേ തമോ യൗ സംഭൂത്യാരത. വിദ്യയാന്നുള്ളടത്ത് സംഭൂത്യ, അത്ര മാത്രമാണ് വ്യത്യാസമുള്ളൂ അല്ലെ. 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രവും നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ് 10ാമത്തെ മന്ത്രവും 13ാമത്തെ മന്ത്രവും സാമ്യമുള്ളതാ. അന്യദേവാഹുർ വിദ്യയാ അന്യദാഹൂര വിദ്യയാ ഇത് ശുശ്രുമധീരാണാം ഏനസ്തത്വചക്ഷിരേ. ഇവിടെയും അതങ്ങനെ തന്നെയാ. അന്യദേവാഹു സംവാദന്യദാഹൂര സംഭവാത് ഇത് ശുശ്രുമധീരാണാം ഏനസ്ത ദ്വിജചക്ഷിരേ എന്ന് പറഞ്ഞു. ഇനി 11ാമത്തെയും 14ാമത്തെയും സാമ്യമുള്ള മന്ത്രങ്ങളാ. വിദ്യാം ച അവിദ്യാം ച യസ്തദ്വേദോ ഭയസഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. ഇവിടെയോ വിദ്യ എന്നുള്ളടത്ത് സംഭൂതി എന്നാ പറയണേ, അത്രേ ഉള്ളൂ. സംഭൂതി ച വിനാശം ച യസ്തദ്വേദോ ഭയസഹ വിനാശേന മൃത്യും തീർത്താന്നുള്ളിടത്ത് അവിദ്യയാ മൃത്യും തീർത്വാ സംഭൂത്യ അവിദ്യ, വിദ്യ എന്നുള്ളിടത്ത് സംഭൂത്യ, സംഭൂത്യ അമൃതം അശ്നുതേ. അത്രയാണ് വ്യത്യാസം. പിന്നെ 9ഉം 12ഉം എന്താ പറയണേ? ശാസ്ത്രത്തിന്റെ സംസ്കാരം, അതിലുപരി അറിവ് എന്ന് വിളിക്കപ്പെടുന്ന സംസ്കാരം അന്ധകാരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞു. 12ൽ എന്താ പറയണേ? ദേവതകളെ ആരാധിക്കുക, അതിലുപരി അവ്യക്തതയെ ആരാധിക്കുന്നവർ അന്ധകാരത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാ പറയണേ. അപ്പൊ ശരിയായിട്ടുള്ള വിദ്യ കിട്ടാത്തവര്, ലഭിക്കാത്തവര് അന്ധകാരത്തിലേക്ക് പോവും. ഇവിടെ 12ൽ പറയണത് അന്യദേവതകളെ ആരാധിക്കുന്നവരോ അതല്ലെങ്കിൽ അവ്യക്ത ബ്രഹ്മത്തിനെ ആരാധിക്കുന്നവരോ അന്ധകാരത്തിൽ പ്രവേശിക്കും. 10ഉം 13ഉം എന്താ പറയണേ? അറിവിന്റെ സംസ്കാരം, നിരീശ്വരവാദ സംസ്കാരം, വ്യത്യസ്ത ഫലങ്ങളാ പറയണത് അല്ലെ. അറിവ്, ശരിയായിട്ടുള്ള വിദ്യ അല്ലെങ്കിൽ അവിദ്യ, അതിനെ രണ്ടിന്റെയും വ്യത്യസ്ത ഫലമാണ് 10ൽ പറയണത്. 13ലോ പരമോന്നതനെ ആരാധിക്കുക, പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നതിന്റെയും വ്യത്യസ്ത ഫലങ്ങളാണ് 13ാമത്തെ മന്ത്രം.
11ഉം 14ലും എന്താ പറയണേ? നിരീശ്വരവാദത്തിന്റെയും അതീന്ദ്രിയ വിജ്ഞാനത്തിന്റെയും പ്രക്രിയ അടുത്തടുത്തായി പഠിക്കുക. ഇവിടെയോ ദൈവത്തിന്റെ വ്യക്തിത്വം അറിയുക, അതുപോലെ താൽക്കാലിക ഭൗതിക സൃഷ്ടിയും അറിയാം എന്നാണ്. അപ്പൊ 12ാമത്തെ മന്ത്രം, അന്ധന്തമ പ്രവിശന്തി വിദ്യാമുപാസതെ. ദേവതകളെ ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കുന്നു. അതിലും കൂടുതൽ അവ്യക്തിഗത പരമാധികാരത്തെ ആരാധിക്കുന്നവരും. അപ്പോ ദേവതകളെ ആരാധിക്കുന്നവര് ഇരുണ്ട മേഖലയിലേക്ക്, അന്ധകാരത്തിലേക്ക് പ്രവേശിക്കും. എന്നാലോ അവ്യക്തിഗത ഭാവത്തില് ആരാധന നടത്തുന്നവരോ അതിലും കൂടുതൽ അന്ധകാരത്തിലേക്കാണ് പോകുക എന്നാണ്. അപ്പൊ മറ്റവര് ഏതെങ്കിലും ഒരു രൂപത്തിനെ ആരാധിക്കുന്നുണ്ട് അല്ലെ, ദേവതകളെ. അതല്ലാതെ വ്യക്തിശൂന്യ ആരാധന അത് അതിലും ഡേഞ്ചറാണ് എന്നാണ്. ദേവതകളെ ആരാധിക്കുകയും അവരുടെ ഭൗതിക ഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരാൾ ഇപ്പോഴും പ്രപഞ്ചത്തിന്റെ ഇരുണ്ട പ്രദേശത്ത് തുടരുന്നുവെന്ന് ഈശോപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നു. പ്രപഞ്ചം മുഴുവൻ ഭീമാകാരമായ ഭൗതിക ഘടകങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. അപ്പോ ഈ പ്രാപഞ്ചികത എന്ന് പറഞ്ഞാല് അതൊക്കെ നശ്വരമായതാണ് അല്ലെ, നശിക്കുന്നതാണ്. അതിനൊന്നും നമുക്ക് ശാശ്വത സുഖം തരാൻ സാധിക്കില്ല അല്ലെ. അതേ നശിക്കുന്നതാ. പിന്നെ അതിനെങ്ങനെയാ നമുക്ക് സുഖം തരാൻ പറ്റുക? അനശ്വരനായിട്ട് ഒന്നേ ഉള്ളൂ അല്ലെ, ഭഗവാൻ മാത്രം. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചാലാണ് നമുക്ക് ശാശ്വത സുഖം ഉണ്ടാവുക. അപ്പോ ദേവതകളെ ആരാധിക്കുന്നവരെ അവരുടെ ആ ദേവന്മാരുടെ ലോകത്തിലെത്തും. എന്നാലും അവർക്ക് ഈ ഇരുണ്ട പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ തന്നെ തുടരേണ്ടി വരും എന്നാണ് പറയുന്നത്. ഒരു നാളികേരം ചകിരി കൊണ്ട് പൊതിഞ്ഞതും പകുതി വെള്ളം നിറച്ചതുമാണ്. അതിന്റെ ആവരണം വായു കടക്കാത്തതിനാൽ ഉള്ളിൽ ഇരുട്ട് നിറഞ്ഞതാണ്. അതിനാൽ പ്രകാശത്തിന് സൂര്യനും ചന്ദ്രനും ആവശ്യമാണ്. അതുപോലെയാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അത് തമസ്സാണ്. ഭൗതിക ലോകം കുണ്ഠമാണ്. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ അവിടെ യാതനകള് വിഷമങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ ഈ ഭൗതിക ലോകം ഉണ്ടല്ലോ, അത് കുണ്ഠമാണ്, വൈകുണ്ഠമല്ല. കുണ്ഠം എന്ന് പറഞ്ഞാൽ തമസ്, ഇരുട്ടാണ്. സൂര്യചന്ദ്രന്മാരില്ല എന്നുണ്ടെങ്കില്, അഗ്നി ഇല്ല എന്നുണ്ടെങ്കില് നമ്മൾ എപ്പോഴും ഇരുട്ടിൽ കഴിയേണ്ടവരാ ഭൗതിക ലോകത്തുള്ളവര്. സൂര്യനുള്ളത് കൊണ്ട് അല്ലെ എന്നും സൂര്യൻ ഉദിച്ചു വരുമ്പോ നമുക്ക് വെളിച്ചം കിട്ടി, ചന്ദ്രന്റെ പ്രകാശം കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മള് ഈ ഭൗതികതയിൽ കഴിഞ്ഞുകൂടുന്നത്. അതിന്റെ ഒരു ഉദാഹരണമാണ് പറയണത്. നാളികേരത്തിന്റെ അകത്ത് വായു വെളിച്ചമൊന്നും കടക്കാത്തതിനാല് അത് ഇരുട്ട് നിറഞ്ഞതാണ്. അവ്യക്തിഗതവാദികള് വേദനിയമങ്ങൾ നേരിട്ട് ലംഘിക്കുന്ന അജ്ഞരായ കപടമത വിശ്വാസികളും അവതാരങ്ങളുടെ നിർമ്മാതാക്കളും പ്രപഞ്ചത്തിന്റെ ഇരുണ്ട പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം അവർ അവയെ പിന്തുടരുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വേദജ്ഞാനത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത വ്യക്തികൾക്ക്, ഈ വ്യക്തിത്വം ഇല്ലാത്തവർ പൊതുവെ ദൈവത്തിന്റെ അവതാരങ്ങളായി സ്വയം അവതരിപ്പിക്കുന്നു. അത്തരം വ്യക്തികൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് അജ്ഞതയേക്കാൾ അപകടകരമാണ്. നമ്മൾ ആദ്യത്തെ 9ാമത്തേലും പഠിച്ചത് തന്നെയാണ് അല്ലെ. പ്രഭാതൻ മാനസികാവസ്ഥയും ദൗത്യവും. ഇപ്പൊ എന്താണ് മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും അപകടകരമായ ഘടകങ്ങളാണ് ഈ തെമ്മാടികൾ. തെമ്മാടികൾ എന്ന് പറഞ്ഞാൽ ശരിയായിട്ട് വിദ്യ ആർജിക്കാത്തവര്. ഇന്നത്തെ ആ മെറ്റീരിയൽ നോളജ് മാത്രം കൊണ്ട് നടക്കുന്നവര്. ഭരണകൂട നിയമത്തിന്റെ ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെടും. എന്നിരുന്നാലും മതപ്രചാരകരുടെ വേഷത്തിൽ അസൂയാലുക്കളായ പിശാചുക്കളെ നരകത്തിന്റെ ഇരുണ്ട മേഖലയിലേക്ക് വലിച്ചെറിയുമെന്ന് ഗീതയിൽ വ്യക്തമായി പ്രഖ്യാപിച്ച പരമോന്നത നിയമത്തിൽ. അപ്പൊ അവര് ചിലപ്പോ ഇവിടെ അവര് വലിയ മെറ്റീരിയൽ ആയിട്ട് നോളജ് ഒക്കെ ഉള്ളവരാണ് അല്ലെ, ഹൈലി ക്വാളിഫൈഡ് ആണ് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പദവികളും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയെന്ന് വരാം. പക്ഷെ എന്താ ചെയ്യുക, അവര് ഇവിടെ ഈ ലോകത്ത് അങ്ങനെ കിട്ടും. പക്ഷെ പരമോന്നത നിയമത്തില് അവര് ഒട്ടും ശ്രേയസ് കൈവരിക്കില്ല. ഈ കപട മതവിശ്വാസികൾ അവരുടെ ആത്മീയ ഗുരു വ്യവഹാരം പൂർത്തിയാക്കിയ ശേഷം പ്രപഞ്ചത്തിലെ ഏറ്റവും അരോചകമായ സ്ഥലത്തേക്ക് പോകുന്നു എന്ന് ശ്രീ ഈശോപനിഷത്ത് സ്ഥിരീകരിക്കുന്നു. അങ്ങനെയുള്ള കപടമായിട്ട് ജീവിക്കുന്നവര്
പോകുന്ന സ്ഥലം ഏതാ? മരണശേഷം അരോചകമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് അവർ പോകുക. ഇപ്പോ പാഠം 5ന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? മന്ത്രങ്ങളുടെ അവലോകനം 9 തൊട്ട് 14 വരെ. പ്രഭാഷണ ഉപയോഗം. വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിയെ കുറിച്ചുള്ള മന്ത്രം 9ൽ നിന്നുള്ള പ്രസ്താവന ഒരു ആധുനിക സദസ്സിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് ചർച്ച ചെയ്തു. ശ്രീല പ്രഭുപാദ് നമുക്ക് ആത്മീയ ജീവിത പ്രക്രിയ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ എങ്ങനെ പ്രാപ്തരാക്കുന്നു എന്നൊക്കെ ചർച്ച ചെയ്തു. വ്യക്തിഗത ഉപയോഗം. ഭക്തിശാസ്ത്രി ബിരുദധാരികൾക്ക് ഭക്തിശാസ്ത്രി ബിരുദം പൂർത്തിയാക്കാത്ത സമൂഹത്തിലെ മുതിർന്ന ഭക്തരോടുള്ള ഉചിതമായ മനോഭാവത്തെ കുറിച്ച് ചർച്ച ചെയ്തു. അല്ലെ, നമ്മളെക്കാളും സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിപ്പോ ഭക്തിശാസ്ത്രിയൊക്കെ ബിരുദം നേടി വിചാരിക്കുക. അപ്പൊ പൂർത്തിയാക്കാത്തവരെ, ഈ ബിരുദം നേടാത്തവരെ, പക്ഷെ അവര് മുതിർന്ന ഭക്തരായിരിക്കും, അവരോട് ഉചിതമായിട്ട് മനോഭാവം കാണിക്കില്ല, അല്ലെ, ആറ്റിറ്റ്യൂഡ്. പറയും, ഞാന് ഭക്തിശാസ്ത്രി ബിരുദമൊക്കെ ഉള്ള ആളാണ്, താങ്കൾക്ക് ബിരുദമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ചെയ്യരുത്, അല്ലെ. മാനസികാവസ്ഥയും ദൗത്യവും മന്ത്രം 12ൽ നിന്നുള്ള ദേവതാ ആരാധനയും അവ്യക്തിഗതവും സംബന്ധിച്ച പ്രസ്താവനകൾ പ്രഭുപാദയുടെ ഇപ്പൊ നമ്മള് മരണശേഷം ചന്ദ്രഗ്രഹത്തിലോ അല്ലെങ്കിൽ അതിലും മുകളിലുള്ള ഗ്രഹങ്ങളിലോ ഒക്കെ എത്തിച്ചേർന്നുകൊണ്ട്, ചന്ദ്രഗ്രഹം എന്നൊക്കെ പറയുന്നത് ഇപ്പൊ സ്വർഗത്തിന്റെ തന്നെ ഒരു ഭാഗമാണെന്നാ പറയാ. ഭൗതിക ലോകത്തിലെ ഇരുളടഞ്ഞ ഗ്രഹങ്ങളാകരുത് നമ്മുടെ ലക്ഷ്യസ്ഥാനം. ഇതിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ട് ജാജ്വല്യമാനമായിട്ടുള്ള ആ ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണം എന്നാണ് ഈശോപനിഷത്ത് നമ്മളോട് ഉപദേശിക്കുന്നത്. ഇപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ ഒരാള് ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടും. ഭക്തിയുത സേവനം മാത്രമാണ് ഭഗവാനെ സമീപിക്കാനുള്ള ഏക മാർഗം. മറ്റൊരു തരത്തില് പറയുകയാണെങ്കിൽ ഭൗതികതയുടെ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്നുള്ള മോക്ഷമാർഗം ഭഗവത് സേവനം വഴി നേടിയ ജ്ഞാനവൈരാഗ്യ തത്വങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്നാണ്. ആധുനിക കാലത്ത് ഇത്തരം നടന്മാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. മാത്രമല്ല, ഈ നടന്മാരുടെയും കപട അവതാരങ്ങളുടെയും അവിശുദ്ധ പ്രചരണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തർക്ക് ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു. അപ്പൊ എല്ലായിടത്തും, അല്ലെ, എന്താ പറയാ, ആൾ ദൈവങ്ങളും, അല്ലെ, ആളുകളെ വഴി തെറ്റിയിട്ട് ഭക്തിമാർഗത്തിലേക്ക് വഴി തെറ്റിയൊക്കെ കൊണ്ടുവരുന്നവരും അങ്ങനെയൊക്കെയുള്ള പല പേരുണ്ട്, അല്ലെ. അതിൽ നിന്നൊക്കെ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്നാണ് പറയുന്നത്. അപ്പോ ഒരിക്കല് ചണ്ഡീദാസ് എന്ന് പറഞ്ഞ കാളി ഭക്തൻ ഉണ്ടായിരുന്നു. ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാ. അദ്ദേഹം ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. കാളിക്ക് പൂജകൾ അർപ്പിക്കാനുള്ള പൂക്കള് ലഭിക്കാനുള്ള പൂന്തോട്ടം, കാളി ദേവിയെ ആരാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട്. അദ്ദേഹം ഒരു ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ആ പൂക്കളൊക്കെ, ആ തോട്ടത്തിലെ പൂക്കളൊക്കെ മാനസികമായിട്ട് ഞാനത് ഭഗവാന് സമർപ്പിക്കണു, ശ്രീകൃഷ്ണന് സമർപ്പിക്കണു എന്നിങ്ങനെ അദ്ദേഹം മാനസികമായിട്ട് സമർപ്പിച്ചു. പിന്നീട് അതൊന്നും അറിയാതെ ഈ ചണ്ഡീദാസ് വന്നിട്ട് ആ പൂക്കളൊക്കെ എടുത്തിട്ട് കാളിക്ക് സമർപ്പിക്കുകയാണ്. ഉടനെ ഭദ്രകാളി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല മുമ്പില്. അപ്പോ പറഞ്ഞു, ഞാൻ സന്തോഷിച്ചിരിക്കണു, പ്രസാദിച്ചിരിക്കണു നിന്നില്. എന്താ കാരണം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രസാദാണ് എനിക്ക് ഇന്ന് അർപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കാണ് എന്ന് പറഞ്ഞു, അല്ലെ. അതുപോലെ ജഡഭരതനെ വധിക്കാൻ നേരം, അല്ലെ, പിടിച്ചു കൊണ്ടുവന്നു ബലി കൊടുക്കാൻ ദേവിക്ക്. അപ്പോഴ് ആ സമയം ദേവി പ്രത്യക്ഷപ്പെടുന്നുണ്ട്, അല്ലെ. എന്നിട്ട് ചുറ്റുമുള്ളവരെ വധിക്കാണ്, ഭക്തന് സംരക്ഷണം കൊടുത്തു, അല്ലെ. ഇപ്പോ എല്ലാ ദേവതകളും ഭഗവാൻ കൃഷ്ണനെ ആണ് ആരാധിക്കുന്നത്. ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചാൽ എല്ലാ ദേവതകളും പ്രസന്നരായി എന്നും നമ്മൾ കണക്കാക്കണം. അപ്പൊ സംഭൂതി എന്ന് പറഞ്ഞാൽ പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ തത്വം അല്ലെങ്കിൽ സത്യം ആയിട്ടുള്ള ആ പരമ ദിവ്യോത്തമ പുരുഷനാണ് സംഭൂതി. ഒന്നിനെയും ആശ്രയിക്കേണ്ടതില്ല, അല്ലെ, സംഭൂതി.
എന്നാ അസംഭൂതി എന്ന് പറഞ്ഞാലോ സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെയാണ് കുറിക്കണത്. ആശ്രിതരായിട്ടുള്ള മറ്റ് ദേവീ ദേവന്മാരെയാണ് അസംഭൂതി എന്ന്. അപ്പോ സംഭൂതിയാലും അസംഭൂതിയാലും ഇരു കൂട്ടർക്കും ലഭിക്കുന്ന ഫലം, അതാണ് 13ാമത്തെ മന്ത്രം പറയണത്. 10ാമത്തെ മന്ത്രത്തിന്റെ അതേപോലെ തന്നെയാണ് 13ന്റെയും അർത്ഥം. അന്യദേവാഹു സംഭവാദ് അന്യദാഹുരസംഭവാദ് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിചക്ഷിരേ സംഭവാദ് അസംഭവാദ് എന്നാ പറയണേ. അപ്പൊ പരമമല്ലാത്തതിനെ ആരാധിക്കുക, അതാണ് അസംഭവാദ് എന്ന്. സംഭവാദ് എന്ന് പറഞ്ഞാൽ സകല കാരണമായ പ്രഭുവിനെ ആരാധിക്കുക, അതാണ്. സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും, അത് പരമ ഉന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവുമാണ് ലഭിക്കുക എന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? സർവകാരണങ്ങൾക്കും ആദി കാരണമായിട്ടുള്ള ആ പ്രഭു ശ്രീകൃഷ്ണനെ ആരാധിച്ചാ മതി, അല്ലേ? ആ ഫലാണ് നമുക്ക് ശ്രേയസ് നൽകുന്നുള്ള ഫലം. അപ്പൊ മറ്റാരെയും ആരാധിക്കാതെ കാരണനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കും എന്നാണ്. വിവിധ തരം ആരാധന കൊണ്ട് വ്യത്യസ്ത ഫലം നേടുന്നു എന്ന് ഈശോപനിഷത്ത് പറയുന്നുണ്ട്. നമ്മള് പരമപുരുഷനെ ആരാധിക്കുന്ന പക്ഷം അവിടുത്തെ അനശ്വരധാമത്തില് അവിടുന്നുമായിട്ട് ചേരുന്നു. സൂര്യദേവനെയും ചന്ദ്രദേവനെയും പോലുള്ള ദേവന്മാരെ പൂജിക്കുകയാണെങ്കിൽ സംശയമന്യേ നമുക്ക് അവരുടേതായ ലോകത്തിൽ എത്തിച്ചേരാൻ കഴിയും. നമ്മൾ എന്താ ചെയ്യണ്ടേ? അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായിട്ടുള്ള ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം സമ്പാദിക്കണം, അല്ലേ? അങ്ങനെ വന്നാലാണ് യഥാരൂപം ജ്ഞാനം ലഭിക്കുള്ളൂ. ഏവം പരമ്പരാപ്രാപ്തം എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ ഭഗവത്ഗീതയില്. ഇപ്പൊ ഭഗവാൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗമൊക്കെ വികലമാക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഭഗവാന് തന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തും ഭക്തനുമായിട്ടുള്ള അർജുനനെ കൊണ്ട് ആ ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. ഭഗവാന്റെ ഭക്തനും സുഹൃത്തും അല്ലാത്ത ഒരാൾക്കും ഗീത മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അർജുനന്റെ പാത പിന്തുടരുക, അങ്ങനെയാണ് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആദിമനായ പരമദിവ്യോത്തമ പുരുഷൻ. ഈ കാണപ്പെടുന്നതെല്ലാം അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിച്ചതാണ് എന്ന് ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ എന്ന്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണ് സർവകാരണങ്ങൾക്കും കാരണഭൂതൻ എന്ന് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ബ്രഹ്മസംഹിതയിലും പറഞ്ഞിട്ടുണ്ട്. സ്വസ്ഥചിത്തരായ ആചാര്യനിൽ നിന്ന് വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ശ്രവണം ചെയ്യുമ്പോഴാണ് ഈ ബോധം നമുക്ക് മനസ്സിൽ ഉറച്ചു കിട്ടുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ വിശ്വാസവും സ്നേഹവും ഇല്ലാത്ത ഒരാൾക്ക് ഈ ലളിതമായ സത്യം ബോധ്യപ്പെടുക തന്നെ ഇല്ല. ഭഗവത്ഗീത ശ്രവിക്കണേനു മുമ്പ് അർജുനൻ ഭൗതിക നീർച്ചുഴിയിൽ പെട്ടിട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയോട് ഒക്കെയുള്ള അടുപ്പം കൊണ്ട് അസ്വസ്ഥനായിട്ടുണ്ടായിരുന്നു. പിന്നീട് ആത്മതത്വമൊക്കെ ഗ്രഹിച്ചു കഴിഞ്ഞതിന് ശേഷം, അല്ലെ, ജ്ഞാനമൊക്കെ ഗ്രഹിച്ചു കഴിഞ്ഞതിന് ശേഷം യുദ്ധോത്സുകനായി മാറുന്നുണ്ട്. ഒരാള് ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാല് ഭഗവാന് ഭക്തിയുത സേവനം അർപ്പിക്കുന്നതില് സന്തോഷവും ഉത്സാഹവും തനിയെ ഉണ്ടാവും എന്നാണ്. അപ്പൊ ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സില് അനാവരണം ചെയ്യപ്പെട്ട് കിട്ടും. സംഭൂത അസംഭൂത എന്ന് പറഞ്ഞു. സംഭൂത എന്ന് പറഞ്ഞാൽ പരമ ദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുക. അസംഭൂത എന്ന് പറഞ്ഞാൽ മറ്റ് ദേവി ദേവന്മാരെ ആശ്രയിക്കലാണ്. ബുധ ഇതി ശുശ്രുമധീരാണാം എന്നൊക്കെ ബുധ എന്ന് പറഞ്ഞു. ധീരനായിട്ടുള്ള ആചാര്യനിൽ നിന്ന് ആചാര്യനിൽ നിന്നും പിന്നെ ശാസ്ത്രങ്ങളിൽ നിന്നൊക്കെ ജ്ഞാനം ആർജിക്കണ ആള്.
ആളാണ് ബുധൻ, ബുദ്ധിമാൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബുധൻ. അബുധ എന്ന് പറഞ്ഞാലോ, അബുധ എന്ന് പറഞ്ഞാൽ ശരിയായ സ്രോതസ്സിൽ നിന്നല്ലാത്ത, ഞാൻ ജ്ഞാനിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും, പക്ഷെ അയാള് ശരിയായ സ്രോതസ്സിൽ നിന്നായിരിക്കില്ല ജ്ഞാനം സമ്പാദിച്ചത്. മന്ത്രം 14, 11, മന്ത്രം 11 പോലെ തന്നെയാണ് മന്ത്രം 14. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടുത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ നമ്മൾ എന്തൊക്കെ ജ്ഞാനാ ഉണ്ടാവേണ്ടത്? നമ്മൾ എന്തൊക്കെയാ അറിയേണ്ടത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണൻ, ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് എന്നിവ അറിയണം. പിന്നെ ഈ നശ്വരമായിട്ടുള്ള ഭൗതിക സൃഷ്ടികള് എല്ലാം നശിക്കണതാണ് അല്ലെ? അവയുടെ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള് എന്നിവയെയും കുറിച്ചൊക്കെ പൂർണ്ണമായിട്ട് അറിയണം. ഇതൊക്കെ മനസ്സിലാക്കിയവര് മരണത്തെയും പിന്നെ ഈ അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും ഒക്കെ അതിക്രമിച്ചിട്ട് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കും. പിന്നെ പരമാനന്ദം മാത്രമേ ഉള്ളൂ അല്ലേ? മർത്യലോകം എന്നെന്താ പറയണേ? മൃത്യുള്ള ലോകാണ് ഇത് അല്ലേ? അതുകൊണ്ടാ മർത്യൻ എന്നൊക്കെ പറയണേ. മർത്യൻ, മരണമുള്ളവൻ. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ്. ഭഗവത്ഗീതയില് 8:22 പറയുന്നുണ്ട്. അവിടത്തെ സമീപിക്കണം എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടേ? കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. ഭക്ത്യാ മാം അഭിജാനാതി എന്നാ പറഞ്ഞേക്കണേ അല്ലേ? ഭക്തി കൊണ്ടേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. സംഭൂതി എന്ന് പറഞ്ഞ പരമപുരുഷനാണ്. അസംഭൂതി എന്ന് പറഞ്ഞാൽ അന്യദേവതകള്, ആശ്രിതര്. ഇപ്പോ നമ്മളുടെ ഈ മാനവ ജന്മം എന്ന് പറയണത് വളരെ വിലപിടിച്ചതാണ്. ഓരോ നിമിഷവും വിലപിടിച്ചതാണ് അല്ലെ? മൂല്യവത്താണ്. നമ്മളത് അറിയണില്ല. ഉദാഹരണമായിട്ട് ഒരു ലോമഹർഷ മുനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആയുർദൈർഘ്യം വളരെ വലുതാണ്. എങ്ങനെയാണെന്നറിയോ? നമ്മുടെ അങ്ങേരുടെ മുടി ഉണ്ടല്ലോ, മുടിയെല്ലാം കൊഴിഞ്ഞാലാണ് അത്രേ അങ്ങേര് മരിക്കുക. അപ്പോ എപ്പോഴാന്നറിയോ മുടി കൊഴിയ? ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോ ഒരു മുടി കൊഴിയും. അയാളുടെ ആ ലോമഹർഷണം മുനിയുടെ ശിരസിന്ന് ഒരു മുടി കൊഴിയും. അത് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാല് 1000 ചതുർയുഗങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ 1000 ചതുർയുഗങ്ങൾ കഴിഞ്ഞാലാണ് അദ്ദേഹത്തിന്റെ തലയിന്ന് ഒരു മുടി കൊഴിയ. അങ്ങനെ ഉള്ള മുനി ഒരു നാള് ധ്യാനിച്ചിരിക്കണ വേളയില് നല്ല വെയിലാണ്. അദ്ദേഹം അത് അറിയണില്ല. മണിക്കൂറുകളോളം ധ്യാനനിരതനാവും. അപ്പോഴ് ശിഷ്യന്മാര് അദ്ദേഹം ഇരിക്കുന്നതിന്റെ മുകളിലായിട്ട് ഒരു മേൽക്കൂര പോലെയൊക്കെ പർണശാല പണിതു. അപ്പൊ അതറിഞ്ഞ് ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോഴ് അദ്ദേഹം ശിഷ്യരോട് പറയാണ്, എന്തിനാ നിങ്ങൾ വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളഞ്ഞത്? അങ്ങനെ വിലപ്പെട്ട സമയം കളയരുത്. ആധ്യാത്മികതയ്ക്കുള്ള സമയാണ് ഇത് എന്ന് അദ്ദേഹം ഇത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആയുർദൈർഘ്യം എത്രയാണ് അല്ലെ? ഒരു മുടി കൊഴിയണത് 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോഴാ. അങ്ങനെ എല്ലാ മുടിയും കൊഴിഞ്ഞാൽ മാത്രമാണ് അദ്ദേഹത്തിന് ആയുസ് കഴിയുള്ളൂ. നമ്മളോ
വെറും കൂടിപ്പോയാൽ ഒരു 100 വർഷമാണ് നമ്മുടെ ആയുസ്. അങ്ങനെയുള്ള നമ്മള് ഈ സമയം എത്ര തുച്ഛമായ കാര്യങ്ങൾക്കാണ് വേണ്ടി കളയണേ അല്ലേ? നമ്മുടെ ആയുസ് എത്ര നിസാരാണ്. എന്നിട്ടും അനാവശ്യ കാര്യങ്ങളാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത്. അപ്പോ ലോമഹർഷ മുനിക്ക് ഇത്രയും ആയുർദൈർഘ്യം ഉണ്ടായിട്ടും അദ്ദേഹം ഒരു നിമിഷം പോലും വ്യർത്ഥമാക്കി കളയാതെ ആണ് അല്ലെ ഭഗവത് സേവന നിരതനാവുന്നത്. അതാ നമ്മൾ കണ്ട് പഠിക്കേണ്ടത്. പരമപുരുഷന്റെ ധാമം, രൂപം, എല്ലാം ലീലകള് എല്ലാം സംഭൂതിയാണ്. പിന്നെയോ അല്ലാത്തത് അസംഭൂതിയാണ്. അപ്പൊ 4 തരം പ്രളയങ്ങൾ ഉണ്ട് എന്നാ പറയാ. നിത്യപ്രളയം, നൈമിത്തിക പ്രളയം, പ്രാകൃതിക പ്രളയം, ആത്യന്തിക പ്രളയം. ഒരു നിത്യപ്രളയം വരുമ്പോഴാണ് ഒരു ശരീരം നശിക്കുന്നത്. നമ്മളൊക്കെ ലയിക്കുക, പ്രളയത്തിൽ പോവാ. നൈമിത്തിക പ്രളയം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ നിദ്രയാണ്. എല്ലാ ലോകവും കടലിനടിയിലാവും അപ്പോഴ്. പ്രാകൃതിക പ്രളയം എന്ന് പറഞ്ഞാലോ ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞാല് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും ഭഗവാനിലേക്ക് ലയിക്കും. അതാണ് പ്രാകൃതിക പ്രളയം. ഇനി ആത്യന്തിക പ്രളയം എന്ന് പറഞ്ഞാലോ മോക്ഷം ലഭിച്ചിട്ട് ആധ്യാത്മിക ലോകത്തിലേക്ക് നമ്മൾ പോകണതാണ് ആത്യന്തിക പ്രളയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഈ മിഥ്യാഹങ്കാരമൊക്കെ മാറ്റണം, എന്നിട്ട് സത്യാഹങ്കാരത്തിലേക്ക് വരണം അല്ലെ. ഫാൾസ് ഈഗോ മാറിയിട്ട് ട്രൂ ഈഗോ ആയിട്ട് മാറണം നമ്മളുടെയൊക്കെ. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ ലഭിക്കുള്ളൂ എന്നാണ്. ഇപ്പൊ ബ്രഹ്മജ്യോതി അത് ഭഗവാനിൽ നിന്നാ വരണേ നമുക്കറിയാം. 12 മുതൽ 14 വരെ മന്ത്രങ്ങളിൽ ഇവിടെ ഭഗവാൻ കൃഷ്ണന്റെ ഭൗതിക ഊർജങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിന്റെ ആവശ്യകതയാണ് വർണ്ണിച്ചത്. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകള് മനസ്സിലാക്കിയവർക്കാണ് സാക്ഷാത്കാരം ഉണ്ടാവുക എന്ന് പറഞ്ഞു. ജീവാത്മാ, പരമാത്മാ, ഭൗതികത ഇവയൊക്കെ ശരിയായി മനസ്സിലാക്കുന്നത് തന്നെയാണ് ജ്ഞാനം. ഇപ്പൊ നൈരന്തര്യത്തോടെ ഭഗവത് സേവനം നടത്തി പോരുന്നവർക്ക് അന്തര്യാമിയായ ഭഗവാൻ എല്ലാ ജ്ഞാനവും പ്രകാശിതമാക്കി കൊടുക്കും എന്നാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായോന്നേ? മനസ്സിലായി മാധവി. കുറച്ച് കുറച്ച് ഫാസ്റ്റ് ആവേണ്ടി വരികയാണേ. കൊറേ മന്ത്രം ഒരു സെക്ഷനാ, അതുകൊണ്ടാ. ഇനി ഒരു ക്ലാസ്സും കൂടെ